പയ്യന്നൂർ എന്നും എൽഡിഎഫിന്റെ ഉരുക്കുകോട്ട തന്നെയെന്ന് അരക്കിട്ടുറപ്പിക്കുന്ന മിന്നും വിജയം. സിപിഎം സ്ഥാനാർത്ഥി ടി ഐ മധുസൂദനന് മുഖ്യ എതിരാളി കോൺഗ്രസിന്റെ എം പ്രദീപ് കുമാറിനേക്കാൾ 49,780 വോട്ടിന്റെ ഭൂരിപക്ഷം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശ്രീകൃഷ്ണനു ലഭിച്ച 40,263 വോട്ടിന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന പ്രഖ്യാപനത്തോടെയാണ് സിപിഎമ്മും ഇടതുമുന്നണിയും ഇത്തവണ മത്സരത്തിനിറങ്ങിയത്. സഭയും പെരുങ്ങോ വൈക്കര, കാങ്കോൽ ആലപ്പടമ്പ്, കരുവള്ളൂർ പെരളം, തളിപ്പറമ്പ് താലൂക്കിൽ പെടുന്ന രാമന്തളി, എരമം, കുറ്റൂർ, ചെറുപുഴ എന്നീ പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പയ്യന്നൂർ നിയമസഭാ മണ്ഡലം. ഇ വി കുഞ്ഞമ്പു, എം വി രാഘവൻ, പിണറായി വിജയൻ തുടങ്ങിയ പ്രമുഖർ ജയിച്ചിട്ടുള്ള പയ്യന്നൂരിൽ 2001-ലും 2006-ലും പി കെ ശ്രീമതിയായിരുന്നു വിജയി. 2011-ലും 2016-ലും സി കൃഷ്ണനും 2011-ൽ കെ ബ്രിജേഷ് കുമാറിനെതിരെ സി കൃഷ്ണന്റെ ഭൂരിപക്ഷം 32,124 വോട്ടായിരുന്നു. 2016-ൽ സാജിദ് മവലിനെതിരെ അത് 40,263 വോട്ടായി ഉയർന്നു. ഇത്തവണ സിപിഎം സ്ഥാനാർത്ഥിയാക്കിയത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ഐ മധുസൂദനനെയാണ്. കണ്ണൂരിന്റെ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പരിചിത മുഖമായ മധുസൂദനൻ കണ്ണൂർ എ കെ ജി ആശുപത്രി പ്രസിഡന്റുമാണ്. ബാലസംഘം പ്രവർത്തകനായി പൊതുജീവിതം ആരംഭിച്ച അദ്ദേഹം സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായി. മികച്ച സഹകാരിയും സംഘാടകനുമായ അദ്ദേഹം പയ്യന്നൂർ നഗരസഭ വൈസ് ചെയർമാനായും സേവനമനുഷ്ഠിച്ചിരുന്നു. കേരള പൂരക്കളി കലാ അക്കാദമി സംസ്ഥാന കമ്മിറ്റി ചെയർമാൻ, ദേവസ്വം എംപ്ലോയീസ് യൂണിയൻ സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ്, കർഷക സംഘം എക്സിക്യൂട്ടീവ് അംഗം, പയ്യന്നൂർ സ്പോർട്സ് ആൻഡ് ഡെവലപ്മെന്റ് അസോസിയേഷൻ ചെയർമാൻ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു വരുന്നു. ഇത്രയും ജനസമ്മതിതനായ ടി ഐ മികച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ചു കയറുമെന്നുള്ള ഉറച്ച വിശ്വാസം ഇടതുമുന്നണിക്കുമുണ്ടായിരുന്നു.